നൈസ് തിങ്കേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ, ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക്. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് നാം ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ഭാരതത്തിൻ്റെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന മുൻ രാഷ്ട്രപതി APJ അബ്ദുൽ കലാം ഒരു ശാസ്ത്രജ്ഞൻ എന്നതിലുപരി ഒരു അധ്യാപകനായിരിക്കുവാനാണ് ആഗ്രഹിച്ചത്. നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ അധ്യാപകർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇന്ന് ഈ അധ്യാപക ദിനം അടുത്തു വരുമ്പോൾ നമ്മെ നാമാക്കി മാറ്റിയ അധ്യാപകരെ നമുക്ക് ഓർമ്മിക്കാം, ആദരിക്കാം. കോവിഡ് എന്ന മഹാമാരി ഇല്ലായിരുന്നുവെങ്കിൽ അധ്യാപക ദിനം സ്കൂളുകളിൽ ആഘോഷിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ഓൺലൈനായി പല പരിപാടികളും സ്കൂളുകളിൽ നടത്തുന്നുണ്ട്. അധ്യാപക ദിന ക്വിസ് മത്സരങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയ കൂട്ടരെ, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ഉണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ആൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്കായി ചെയ്യുന്ന ഉപകാരപ്രദമായ വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അധ്യാപക ദിനവുമായി ബന്ധപ്പെട്ട റയർ ക്വസ്റ്റ്യൻസ്. ദേശീയ അധ്യാപക ദിനം എന്നാണ്? സെപ്റ്റംബർ 5. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ പൂർണ്ണമായ പേര്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേരെന്താണ്? സർവേപ്പള്ളി രാധാകൃഷ്ണൻ. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനൊപ്പം ചേർന്ന് മലബാർ ടീച്ചേഴ്സ് യൂണിയന് രൂപം നൽകിയ വ്യക്തി. കമ്പളത്ത് ഗോവിന്ദൻ നായർ. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനോടൊപ്പം ചേർന്ന് മലബാർ ടീച്ചേഴ്സ് യൂണിയന് രൂപം നൽകിയ വ്യക്തി കമ്പളത്ത് ഗോവിന്ദൻ നായർ. യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ്റെ, അതായത് UGCയുടെ രൂപവൽക്കരണത്തിന് കാരണമായ വിദ്യാഭ്യാസ കമ്മീഷൻ ഏത്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ. യൂണിവേഴ്സിറ്റി എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം എന്താണ്? അധ്യാപകരുടെയും പണ്ഡിതന്മാരുടെയും സമൂഹം. അന്ധർക്കും കാഴ്ച വൈകല്യങ്ങൾ ഉള്ളവർക്കും എഴുത്തും വായനയും സാധ്യമാക്കുന്ന ബ്രെയ്ലി ലിപിയുടെ ഉപജ്ഞാതാവ് ആര്? ലൂയിസ് ബ്രെയിൽ. അധ്യാപക കഥകൾ എഴുതുന്ന പ്രശസ്ത മലയാള കഥാകൃത്ത് ആരാണ്? കാരൂർ നീലകണ്ഠപിള്ള. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏത്? ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഒരു രാജ്യം അഴിമതിരഹിതവും അഴകുള്ള മനസ്സുകൾ ഉള്ളവരുടേതുമാക്കാൻ ഒരു സമൂഹത്തിലെ 3 വിഭാഗക്കാർക്ക് സാധിക്കും. അച്ഛൻ, അമ്മ, അധ്യാപകൻ എന്നിവരാണവർ. ആരുടേതാണ് ഈ വാക്കുകൾ? APJ അബ്ദുൽ കലാം. ഒരു പുസ്തകം, ഒരു പേന, ഒരു കുട്ടി, ഒരു അധ്യാപകൻ, ഇത്രയും കൊണ്ട് ഒരു ലോകത്തെ മാറ്റിമറിക്കാനാവും. ഇത് ആരുടെ വാക്കുകളാണ്? മലാല യൂസഫ്സായ്. ഇരുട്ടിൽ ഒരു മെഴുകുതിരി വഹിക്കുക, ഇരുട്ടിൽ ഒരു മെഴുകുതിരി ആകുക, നിങ്ങൾ ഇരുട്ടിൽ ഒരു തീജ്വാലയാണെന്ന് അറിയുക. അധ്യാപകരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ആരാണ്, അല്ലെങ്കിൽ ഇത് ആരുടെ വാക്കുകളാണ്? ഇവാൻ ഇല്ലിച്ച്. കൊച്ചുകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പരിഷ്കൃതമായ രീതിയും ശൈലിയും സമന്വയിപ്പിച്ച് ഒരു പുതിയ വിദ്യാഭ്യാസ രീതി ആവിഷ്കരിച്ച പ്രശസ്ത വ്യക്തി. മരിയ മോണ്ടിസോറി. തൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടി
തൻ്റേതല്ല എന്ന് തോന്നുന്ന നിമിഷം അധ്യാപകൻ വിദ്യാലയത്തിൻ്റെ പടിയിറങ്ങണം എന്ന് പറഞ്ഞതാര്? ഗുരു നിത്യ ചൈതന്യയതി. ഗുരു പൂർണിമ എന്നാണ്? ആഷാഢമാസത്തിലെ പൗർണമി നാളിൽ. ശങ്കരാചാര്യരുടെ ഗുരു ആരായിരുന്നു? ഗോവിന്ദ ഭഗവത് പാദർ. നല്ലവനായ കാട്ടാളൻ എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ ചിന്തകൻ ആര്? റൂസോ. അധ്യാപക ജീവിതവുമായി ബന്ധപ്പെട്ട് സ്കൂൾ ഡയറി, പാഠം 30 തുടങ്ങിയ കൃതികൾ രചിച്ച അധ്യാപകനായ സാഹിത്യകാരൻ ആര്? അക്ബർ കക്കട്ടിൽ. പൊതിച്ചോറ് എന്ന തൻ്റെ കഥയിലൂടെ അധ്യാപക ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ വരച്ചു കാട്ടിയ അധ്യാപകനായ എഴുത്തുകാരൻ ആര്? കാരൂർ നീലകണ്ഠപ്പിള്ള. അന്ധയും ബധിരയുമായ ഹെലൻ കല്ലറെ വിജ്ഞാനത്തിൻ്റെ ലോകത്തിലേക്ക് നയിച്ച അവരുടെ അധ്യാപികയുടെ പേര്? ആൻ സള്ളിവൻ. വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്ന്? 2010 ഏപ്രിൽ 1. തത്വശാസ്ത്രജ്ഞനായ ഇന്ത്യൻ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഏക അധ്യാപക വിദ്യാലയത്തിലെ രവി എന്ന അധ്യാപകൻ കേന്ദ്ര കഥാപാത്രമാകുന്ന ഒ.വി. വിജയൻ്റെ നോവൽ ഏത്? ഖസാക്കിൻ്റെ ഇതിഹാസം. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്ന് സ്ഥാപിച്ച സർവകലാശാല ഏത്? കേരള കലാമണ്ഡലം. 2020 പ്രസിദ്ധീകരിച്ച 110 അധ്യാപകരുടെ അനുഭവ കഥകളുടെ സമാഹാരത്തിൻ്റെ പേര്? ഫസ്റ്റ് ബെൽ. നവംബർ 20 അധ്യാപക ദിനമായി ആചരിക്കുന്ന രാജ്യം ഏത്? വിയറ്റ്നാം. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത്? വുഡ്സ് ഡിസ്പാച്ച്. മെയ് മാസത്തിലെ ആദ്യ ചൊവ്വാഴ്ച അധ്യാപക ദിനം ആചരിക്കുന്ന രാജ്യം ഏത്? അമേരിക്ക. പാഠപുസ്തകങ്ങളിൽ നിന്നും മാത്രം പഠിപ്പിക്കുന്ന അധ്യാപകൻ വെറും അടിമയാകുന്നു എന്ന് പറഞ്ഞതാര്? മഹാത്മാഗാന്ധി. മഹാന്മാർ അധ്യാപകരെക്കുറിച്ച് എന്തെല്ലാം വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത് നോക്കൂ. കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്കിന് മാത്രമേ മറ്റൊരു വിളക്കിലേക്ക് ജ്വാല പകരാൻ കഴിയൂ. ഇത് ആരുടെ വാക്കുകളാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിലെ ആദ്യ വനിതാ അധ്യാപിക എന്നറിയപ്പെടുന്നത് ആര്? സാവിത്രി ഫുലെ. അകൻഷ എന്ന വിദ്യാഭ്യാസ സംരംഭം ആരംഭിച്ച് തെരുവോരങ്ങളിലെ കുട്ടികളുടെ പഠനത്തെ പ്രോത്സാഹിപ്പിച്ച ദീദി എന്നറിയപ്പെട്ട അധ്യാപിക ആരാണ്? ഷഹീദ് മിസ്ട്രി. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം? ഡെറാഡൂൺ. പ്രഥമവും പ്രധാനവുമായി ഞാൻ അധ്യാപനത്തെ സ്നേഹിക്കുന്നു. അധ്യാപനം എൻ്റെ ആത്മാവായിരിക്കും. ആരുടെ വാക്കുകളാണിത്? APJ അബ്ദുൾ കലാം. അധ്യാപകൻ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരമറിയാത്ത കുട്ടികൾ മറ്റെന്തോ ശ്രദ്ധിക്കുന്ന ഭാവത്തിൽ ഇരിക്കുന്ന രീതിയാണ് ഒട്ടകപ്പക്ഷി മനോഭാവം, ഓസ്ട്രിച്ച് മെത്തേഡ്. ഇന്ത്യയിലെ അധ്യാപകർക്ക് പരിശീലനം ലഭിച്ചിരിക്കണമെന്ന നിർദ്ദേശം
ആദ്യമായി മുന്നോട്ട് വച്ചത് ആര്? സർ തോമസ് മൺറോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.